കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലത്തിൽ ഏതാണ്ട് 600 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്നാണ് MLA VR സുനിൽകുമാർ പറയുന്നത്. 110.5 കോടി രൂപയോളം കിഫ്ബി പദ്ധതിയിൽ നിന്നാണ് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ളത് അഭിമാനകരമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പഴയ ആ മുസിരീസ് പട്ടണമാണ് ഈ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആ അതിൻ്റെ മതേതരത്വ സ്വഭാവങ്ങളും അതുപോലെ അതിൻ്റെ പൈതൃകങ്ങൾ ഈ മണ്ണിലൂടെയാണ് ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും ഡച്ചുകാരും പോർച്ചുഗീസുകാരും ജപ്പാൻകാരും ചൈനക്കാരും ഗ്രീസുകാരും റോമാക്കാരും അറബികളും എല്ലാം തന്നെ കടന്നു വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഈ മണ്ണിലാണ്. അഭിമാനകരമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പൈതൃകം എന്ന് പറയുന്നത്. ഈ മണ്ണിൻ്റെ ഇവിടെയാണ് ആദ്യമായിട്ട് ചെരമാൻ ജുമാ മസ്ജിദ് മുസ്ലിം ദേവാലയമായിട്ടുള്ള ജുമാ ആദ്യമായിട്ട് നടന്നത് ചെരമാൻ മസ്ജിദ് കൊടുങ്ങല്ലൂരിൻ്റെ മണ്ണിലാണ് എന്നുള്ളതും അത് അതുപോലെ തന്നെ ഭരണി എന്ന കാവ് കൊടുങ്ങല്ലൂർ കാവ് ഞങ്ങളുടെ മണ്ണിലാണ് എന്നുള്ളതും അത് ആ തോമസ് ലീഗ വന്ന് ഇറങ്ങിയത് ഈ കൊടുങ്ങല്ലൂരിൻ്റെ മണ്ണിലാണ് എന്നുള്ളതൊക്കെ തന്നെ അതുപോലെ ജൂത ശ്മശാനവും സിനഗൂഗും ജൂതന്മാർ വന്നിറങ്ങിയ സ്ഥലം എന്നുള്ള അഭിമാനത്തോടു കൂടും നേടിയ തളികളായിട്ടുള്ള ശൈവ വൈഷ്ണവ ക്ഷേത്രങ്ങൾ കീഴ്ത്തളി തിരുവഞ്ചിക്കുളം ക്ഷേത്രവും എല്ലാം തന്നെ ഒരു ചരിത്രത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ഭാഗമാണ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ പൈതൃകം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി 21 കോടി രൂപയാണ് മുസിരീസ് പദ്ധതിയിലൂടെ ഈ നിയോജക മണ്ഡലത്തിൽ ചെലവഴിക്കപ്പെട്ടത്. വിദ്യാഭ്യാസ രംഗത്താണ് വികസന പ്രവർത്തനങ്ങൾ ഏറെയും. തരൂർ പഠന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കെട്ടിട സമുച്ചയം 5 കോടി രൂപ ചിലവിട്ടാണ് നിർമ്മിച്ചത്. 20,000 ചതുരശ്ര അടി വിസ്തീർണമാണ് ഈ പുതിയ കെട്ടിടത്തിന്. ഇതിൽ ഹൈടെക് നിലവാരത്തിൽ വിസ്തൃതിയുള്ള ക്ലാസ് റൂമുകൾ, 2 ലബോറട്ടറികൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ശുചിമുറികൾ, ലേഡീസ് ഫ്രണ്ട്ലി റൂം, കൗൺസിലിംഗ് റൂം, അടുക്കള, വിശ്രമമുറികൾ ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. 45 കോടി രൂപയോളം എൻ്റെ നിയോജക മണ്ഡലത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരാൻ സാധിച്ചതിൽ 45 കോടി രൂപയിൽ നല്ലൊരു ശതമാനം വരുന്ന അത് വിദ്യാഭ്യാസ മേഖല വിദ്യാലയങ്ങൾക്കായിട്ട് വയ്ക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ ആ ഒരു സ്കൂളാണ് 5 കോടി രൂപയിൽ കിഫ്ബി പദ്ധതിയിലൂടെ പൂർത്തീകരിച്ച തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായിട്ട് പൂർത്തീകരിച്ച ഒരു സ്കൂളിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള കാര്യമായിട്ട് ഞാൻ അതിനെ കാണാൻ ആഗ്രഹിക്കുകയാണ്. പുല്ലൂറ്റ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ മെമ്മോറിയൽ കോളേജിൽ 6 കോടിയിലധികം രൂപ ചിലവിട്ട് അക്കാഡമിക് ബ്ലോക്കിന്റെ നിർമ്മാണം നടക്കുകയാണ്. 3 കോടി രൂപ ചെലവിട്ട് കൊടുങ്ങല്ലൂർ ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലും കെട്ടിട നിർമ്മാണം പുരോഗമിക്കുന്നു. പുല്ലൂറ്റ് BK രാജൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലും മേലടൂർ സമിതി ഹയർ സെക്കൻഡറി സ്കൂളിലും പുത്തൻചിറ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും 1 കോടി രൂപ ചിലവിട്ടുള്ള നിർമ്മാണം വൈകാതെ തുടങ്ങും. 6 കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ടാണ് KKTM കോളേജിന്റെ പുതിയ ബ്ലോക്ക് നിർമ്മാണവും ഇതോടനുബന്ധമായിട്ട് നടത്തപ്പെടുന്നു എന്നുള്ളത്. വിദ്യാഭ്യാസ മേഖലയിലും പാശ്ചാത്യ മേഖലയിലും മറ്റ് ഇതര മേഖലകളിൽ കിഫ്ബി പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരവും ആയിട്ടുള്ള കാര്യമായിട്ട് ഞാൻ എന്നെ വിലയിരുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് സമാന്തര പാലത്തിന്റെ നിർമ്മാണം 24.49 കോടി രൂപ ചെലവിട്ട് നടത്താൻ പദ്ധതിയുണ്ട്. ഇതിനായി ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. പാറക്കൂട്ടം പാലംപറയൻ തോടിനു കുറുകെ 35.7 കോടി രൂപ ചിലവിട്ട് നിർമ്മിക്കാനും ഗോതുരുത്ത് കരൂപ്പെടുന്ന പാലം 13.39 കോടി രൂപ ചിലവിൽ നിർമ്മിക്കാനും പദ്ധതിയുണ്ടെങ്കിലും നിർമ്മാണം തുടങ്ങാറായിട്ടില്ല. പാശ്ചാത്യ സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ 4 പാലങ്ങളാണ് കിഫ്ബി പദ്ധതിയിലൂടെ നിർമ്മിക്കുവാൻ അതിൻ്റെ എല്ലാം തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. 1 നെഹ്റുവിൻ്റെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള പാലമായിട്ടുള്ള പുല്ലൂറ്റ് പാലം, അതിന് സമാന്തരമായിട്ടുള്ള പാലം നിർമ്മിക്കുന്നതിന് 24 കോടി രൂപയോളം വകയിരുത്തിക്കൊണ്ട് അതിൻ്റെ അക്വിസിഷൻ നടപടികളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന് ചാലക്കുടി മണ്ഡലവുമായി ബന്ധിപ്പിക്കുന്ന പാലമായിട്ടുള്ള ആ പാറക്കൂട്ടം പാലം 35.5 കോടി രൂപയുടെ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടൂര് കുണ്ടൂർ കുത്തിയോട് പാലം എറണാകുളം ജില്ലയുമായിട്ട് ബന്ധിപ്പിക്കുന്ന പാലമാണ്. അതിന് 10 കോടി രൂപയിലധികം കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കയ്പമംഗലം മണ്ഡലവുമായി ബന്ധിപ്പിക്കുന്ന കരൂപ്പടന്ന പാലം, അതിന് 25 കോടി രൂപ വകയിരുത്തിക്കൊണ്ട് അതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട്
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കിഫ്ബി പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ എൻ്റെ മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ സാക്ഷ്യം വയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മണ്ഡലത്തിലെ മത്സ്യത്തൊഴിലാളികളെയും കർഷകരെയും താൻ നിരാശപ്പെടുത്തിയിട്ടില്ല എന്നും MLA പറയുന്നു. ഈ മേഖലകളിൽ സമഗ്രമായ വികസന പദ്ധതികൾ കൊണ്ടുവരാൻ കഴിഞ്ഞു. കുടിൽ വ്യവസായ മേഖല സംരക്ഷിക്കാൻ പായ നിർമ്മാണ തൊഴിലാളികൾക്കായി ടിഷ്യൂ കൾച്ചർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തഴ കൈത ചെടികളുടെ ഉൽപ്പാദനത്തിന് ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡന്റെ റിസർച്ച് സെന്റർ കുഴൂരിൽ സ്ഥാപിച്ചു. ഇതിന് 10 കോടി രൂപയാണ് ചിലവ്. 10,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടവും അത്യാധുനിക ഉപകരണങ്ങളും ഇവിടെയുണ്ട്. ഒട്ടനവധി തൊഴിൽ സാധ്യതകൾ ഉള്ളൊരു മേഖലയാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ. കേരളത്തിലെ തന്നെ നമ്പർ 1 ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ. അവിടെ ഈ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് അത് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. ആ തൊഴിൽ മേഖലയിലേക്ക് ഒട്ടനവധി പേർ ഈ മേഖലയിൽ തഴപ്പായ തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളായിട്ട് ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. തഴയില്ലാതെ ഫലമായിട്ട് നഷ്ടപ്പെട്ട തൊഴിൽ നഷ്ടപ്പെട്ട ആളുകളൊക്കെ തന്നെയാണ്. പക്ഷേ ഇന്ന് ഈ സാഹചര്യങ്ങളിൽ അവരെല്ലാം തന്നെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കും. ഈ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ 7 സഹകരണ സംഘങ്ങൾ, കയർ സഹകരണ സംഘങ്ങൾ പുനർജീവിപ്പിച്ചു. ആധുനിക രീതിയിലുള്ള മെഷീനറികളെല്ലാം തന്നെ കൊണ്ടുവന്നുകൊണ്ട് 15 കോടി രൂപയോളമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കയർ മേഖലയിലെ പുനരുദ്ധാരണത്തിന് വേണ്ടി നടത്തിയതും അതെല്ലാം തന്നെ ഇന്ന് പാവപ്പെട്ട തൊഴിലാളികളുടെ ഇടമായിട്ട് ജീവിക്കാനുള്ള ഈ കോവിഡ് കാലത്ത് ജീവിക്കാനുള്ള ഒരു സാഹചര്യമായിട്ട് മാറിയിട്ടുണ്ട്. മത്സ്യ തുറമുഖ വകുപ്പുമായി ബന്ധപ്പെട്ട് പൊയ്ക ADAK നവീകരണത്തിന് 5 കോടിയും കരിമീൻ വിത്തുൽപാദന കേന്ദ്രം വിപുലീകരണത്തിന് 2.9 കോടി രൂപ അനുവദിച്ചു. നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരുന്നു. മത്സ്യ മേഖലയിൽ മത്സ്യമേഖലയായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ 2.2 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ കോണത്തുകുന്ന് UP സ്കൂളിന് വേണ്ടി ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അടാക്ക്, മത്സ്യമേഖലയിലെ ഏറ്റവും നല്ലൊരു മേഖലയായിട്ടുള്ള അടാക്കിൽ 10 കോടി രൂപയോളം ചെലവഴിക്കപ്പെട്ടതായിട്ടുണ്ട്. ഹാർബർ റോഡുകളും അതുപോലെ തന്നെ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് 72 മൊത്തം റോഡുകളിൽ 38 റോഡുകൾ ഹാർബർ റോഡുകൾ ഈ മത്സ്യ മേഖലയിൽ നിന്ന് അനുവദിക്കപ്പെട്ടു എന്നുള്ളത് വലിയ നേട്ടമായിട്ട് ഞാനതിനെ കാണാൻ തന്നെ ആഗ്രഹിക്കുകയാണ്. തീരദേശ മേഖലയിലെ ഏറ്റവും വലിയ ഒരു ആസ്പത്രി, താലൂക്ക് ആസ്പത്രിയാണ് കൊടുങ്ങല്ലൂർ മേഖലയിൽ ഉള്ളത്. അതിൻ്റെ പുതിയ കെട്ടിടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് 21 കോടി രൂപയോളം ഇന്ന് നമ്മുടെ മണ്ഡലത്തിൽ ആസ്പത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെലവഴിക്കപ്പെടുകയുണ്ടായിരുന്നു. അതിൽ 8 കോടി രൂപയോളം ഇന്ന് ഈ സർക്കാർ വന്നതിന് ശേഷം ചെലവഴിപ്പിക്കപ്പെടുകയും 2 മാസത്തിനുള്ളിൽ അത് പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിലേക്ക് നടക്കുകയാണ് എന്നുള്ളതും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമായിട്ട് ഞങ്ങൾ അതിനെ കാണും. 52 ഗ്രാമീണ തീരദേശ റോഡുകൾക്കായി 18.44 കോടി രൂപയുടെ നിർമ്മാണ നടപടികൾ നടന്നുവരുന്നു. 21 റോഡുകളുടെ എസ്റ്റിമേറ്റും എടുക്കുന്നു. എന്നാൽ മണ്ഡലത്തിൽ വികസന മുരടിപ്പാണെന്നാണ് പ്രതിപക്ഷം വിമർശിക്കുന്നത്. TN പ്രതാപൻ MLA ആയിരുന്നപ്പോൾ ഉണ്ടാക്കിയ നേട്ടങ്ങൾ തുടരാൻ സുനിൽകുമാറിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് വിമർശനം. കൊടുങ്ങല്ലൂർ അത്താണി, അതായത് നെടുമ്പാശ്ശേരിയിലേക്ക് വളരെ വേഗത്തിൽ എത്താൻ കഴിയുന്ന, ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ എത്താൻ കഴിയുന്ന TKS പുരം അത്താണി റോഡ്, അതുപോലെ തന്നെ കൊടകര കൊടുങ്ങല്ലൂർ സ്റ്റേറ്റ് ഹൈവേ, ഇതെല്ലാം TN പ്രതാപന്റെ കാലത്തുണ്ടായിട്ടുള്ളതാണ്. പുഴൂർ കോഴിത്തീറ്റ ഫാക്ടറിയുടെ പ്രവർത്തനം മന്ദഗതിയിലായെന്നും ടെക്നോളജിക്കൽ പാർക്ക് പ്രവർത്തനം താളം തെറ്റിയെന്നുമാണ് ആരോപണം. ഒരുപാട് പേർക്ക് ജോലി ലഭിക്കാവുന്ന കുഴൂർ കോഴിത്തീറ്റ ഫാക്ടറി, പൊയ്യയിലെ ചക്ക ഫാക്ടറി, കുഴൂരിലെ തന്നെ ജവഹർലാൽ നെഹ്റു ടെക്നോളജിക്കൽ പാർക്ക് അത് ഉദ്ഘാടനം ചെയ്ത് ഇന്നും അവിടെ ആളുകൾ സ്റ്റാഫ് അവിടെ ഇരിക്കുന്നുണ്ടെന്നല്ലാതെ അത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈ സർക്കാരിനോ ഇവിടുത്തെ ജനപ്രതിനിധികൾക്കോ സാധിച്ചിട്ടില്ല. അതുപോലെ അദ്ദേഹം തുടങ്ങിവെച്ച ഒരുപാട് പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ നിൽക്കുന്ന കാഴ്ചയാണ് ഈ കഴിഞ്ഞ 5 വർഷക്കാലം നാം നോക്കുമ്പോൾ കാണുന്നത്. എടുത്തു പറയത്തക്ക യാതൊരുവിധ പദ്ധതികളും നടപ്പാക്കാൻ കഴിയാതെയാണ് കഴിഞ്ഞ 5 വർഷക്കാലം കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൽ ഒരു വികസന മുരടിപ്പാണ് ഉണ്ടായിട്ടുള്ളത്.